ഹലോ, എല്ലാവർക്കും ഫാമിലി ടൈം വിത്ത് അനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് വീഡിയോ നമ്മൾ ബാൻസുരിയിലെ ഗൃഹപ്രവേശം എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളെല്ലാവരും ബാൻസുരിയിൽ വീണ്ടും ഒത്തുകൂടിയ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഞങ്ങളൊരു 10:30 കൂടിയാണ് ബാൻസുരിയിൽ എത്തിയത്. ആദ്യം ഞാൻ ആമിക്ക് കുറുക്കുണ്ടാക്കി കൊടുത്തു. പിന്നീട് കുട്ടികളുടെ കൂടെ കളിക്കാൻ വിട്ടവളെ. പിന്നീട് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ അനിയനും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചക്കല്ല രാത്രിത്തേക്ക് ബാർബിക്യൂ ചിക്കൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഒക്കെ അവന് ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തു. പിള്ളേരോടെ ഡാൻസും എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമാണല്ലോ അവർക്ക്. ആമി എന്നെ കണ്ടിട്ട് ക്യാമറ കണ്ടിട്ട് ഓടി വരികയാണ്. ഇപ്പം ഞാൻ ബാർബിക്യൂ ചിക്കനുള്ള മസാല ആദ്യം റെഡിയാക്കി വെക്കുകയാണ്. ആദ്യം മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. നമ്മൾ 6 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എരിവൊക്കെ നോക്കിയിട്ട് ഇട്ടാൽ മതി. പിന്നെ ഞാൻ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നീട് കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഒരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും കുരുമുളക് പൊടി. പിന്നെ അതിലേക്ക് ജിഞ്ചർ പേസ്റ്റാണ് ഇട്ടത്. ഒരു 3 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്. പിന്നെ ഒരു 2 ടീസ്പൂൺ ഗാർലിക്കിൻ്റെ പേസ്റ്റുമാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കേർഡ് ഒഴിച്ചു കൊടുത്തു. ഒരു 1/2 ലിറ്ററിൻ്റെ ഒരു 250 ml കേർഡ് ഒഴിച്ചിട്ടുണ്ടാവും. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. നല്ല മസാലയൊക്കെ നന്നായിട്ട് കുറച്ച് നല്ല കട്ടിയിൽ തന്നെ ഇരിക്കണം. ലൂസായി പോയാൽ പിന്നെ ചിക്കന് മേലെ പിടിക്കില്ല. അപ്പം ഇതിൻ്റെ പണികളൊക്കെ രതീഷ് ഏട്ടനും അനിയനും കൂടെയാണ് ചെയ്യുന്നത്. നന്നായി ആഴത്തിൽ നന്നായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ എല്ലാ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് കയറും. പിന്നെ നമ്മളൊരു 5-6 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു മസാലയൊക്കെ പിടിക്കാനായിട്ട്. അതുകൊണ്ട് നല്ല ജ്യൂസി ആയിരുന്നു ചിക്കൻ, നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ്റെ അകത്തുനിന്ന് നമ്മൾ നല്ല ഭാഗങ്ങളാണല്ലോ ബാർബിക്യൂ ചെയ്യുന്നത്. ബാക്കിയുള്ളതെല്ലാം വെച്ചിട്ട് നമ്മൾ ചിക്കൻ ഒരു മസാല പോലെയാക്കി. അത് അനിയനാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കുട്ടികൾക്കും അച്ഛനും ഏട്ടനൊക്കെ ഫുഡ് കൊടുത്തു. ആമിക്കുട്ടി കഞ്ഞി കുടിക്കുകയാണ്. പുറത്തൊക്കെ നോക്കി കാക്കേനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെ കഞ്ഞി കുടിക്കുകയാണ്. ചോറ് കഴിഞ്ഞ് എല്ലാവരും വിശ്രമിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നീട് വൈകിട്ടേക്ക് ഞാൻ ചിക്കൻ സമോസയാണ് ഉണ്ടാക്കിയത്. അതിന് ഒരു 4 മീഡിയം സൈസ് സവാള നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു ടീസ്പൂൺ ഇഞ്ചി. അത് ആദ്യം ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി 1 ടീസ്പൂണാണ്. അത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് തന്നെയാണ്. ഇതെല്ലാം ഒരേ സൈസിൽ കട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഫില്ലിങ്ങിൻ്റെ ഉള്ളിലെല്ലാം നല്ല ഒതുങ്ങി നിൽക്കും. അപ്പോൾ ഉള്ളിയും നമ്മൾ സവാള കട്ട് ചെയ്യുന്ന സമയത്ത് അത് നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പച്ചമുളക് അതേപോലെ ഒരു 2 പച്ചമുളക്, ഞാൻ ചെറിയ പച്ചമുളക് എടുക്കുന്നു. പിന്നെ അധികം എരിവ് വേണ്ട, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി ഇതിലോട്ട് ഉള്ളിയും ചേർത്ത് കൊടുക്കാം. വേഗം വാടാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാണ് നമ്മളെ ബാർബിക്യൂൻ്റെ സെറ്റപ്പ്. അപ്പം ഇത് ബാർബിക്യൂ മെഷീനൊന്നുമല്ല, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. അപ്പം ആദ്യം തന്നെ ഈ ചാർക്കോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഈ ഇഷ്ടികയും വെച്ചിട്ട് താഴെ ഒരു മാർബിളിൻ്റെ പീസ് ഇട്ട് കൊടുത്തു. അത് കത്താൻ വേണ്ടിയിട്ട് അതിൽ കർപ്പൂരം ഇട്ട് കത്തിച്ചെടുത്തു. കത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതൊന്ന് ആദ്യം അവർ പിന്നെ കുറച്ചധികം ചിക്കൻ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് വൈകുന്നേരം ആയപ്പോൾ തന്നെ അവരതിൻ്റെ പണി തുടങ്ങി. രതീഷ് ഏട്ടനും അനിയനും കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മേലെ നമ്മളൊരു നെറ്റ് വാങ്ങിച്ച് വെച്ചിട്ടോ, ഞാൻ പറയാൻ പറഞ്ഞു. ഇതിൻ്റെ മേലെ ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന നല്ല ഒരു നെറ്റ് ഉണ്ടാവും, ഇരുമ്പിൻ്റെ ഒരു നെറ്റ്. അത് വാങ്ങിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ ചിക്കൻ വെച്ചത്. അപ്പോൾ അത് മുന്നോട്ടേക്ക് കാണാം നിങ്ങൾക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ ചിക്കൻ കീമയാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത ചിക്കൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് കീമേൻ്റെ അകത്തൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ മസാലയുള്ള കീമയായിരുന്നു. മസാല ഇല്ലാത്തതാണെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്ക് മസാലയ്ക്ക് ഇട്ടിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടി പിന്നെ ചിക്കൻ മസാലയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ മസാലയൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഈ ചിക്കൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായില്ല, കുറച്ച് 50 ഗ്രാം ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാനതിലേക്ക് കുറച്ച് ബാർബിക്യൂ ചെയ്യാൻ വെച്ച ചിക്കൻ എടുത്തിട്ട് വേവിച്ചിട്ട് ചിക്കൻ പരത്തിയിട്ട് ഇതിനകത്തേക്ക് ഇട്ടു. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് ഈ സമോസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമോസ ഷീറ്റ്സ് വാങ്ങിക്കാൻ കിട്ടില്ല നമുക്ക് സ്റ്റോറിൽ, സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഉണ്ടാവും. അതാണ് യൂസ് ചെയ്തത്. ആദ്യം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് കുറേ കാലമായിട്ട് ഇടയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ബുദ്ധിമുട്ടത് ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് ശരിയാവും, നമ്മളെപ്പോഴും ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. അധികം മേലെ വരെ ഫില്ലാവരുത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ക്ലോസ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അത് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു അരയിഞ്ച് താഴ്ത്തിയിട്ട് ഫില്ല് ചെയ്യുക. പിന്നെ ഞാൻ ഒട്ടിക്കാനായിട്ട് മൈദയാണ് യൂസ് ചെയ്തത്. മൈദ കുറച്ച് വെള്ളമാക്കിയിട്ട് കുറച്ച് കട്ടിയുള്ളൊരു പേസ്റ്റ് പോലെ ആക്കി എടുത്തതാണ്. ഇനി കോർണർ ടു കോർണർ ഒട്ടിച്ചു കൊടുക്കാം. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ ഗ്യാപ്പ് തോന്നുകയാണെങ്കിൽ അവിടേക്ക് ഒന്ന് മൈദയാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെയാവും. അമ്മയും ഞാനും കൂടെയാണ്, അമ്മ എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ബാക്കിയെല്ലാം അതുപോലെ ചെയ്തെടുത്തു. ഞങ്ങൾക്കൊരു 28 സമോസ കിട്ടി ആ ഫില്ലിങ്ങിൻ്റെ അകത്തുനിന്ന്.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനി ഓയിൽ നന്നായി ചൂടാകുമ്പോൾ വേണം ഇടാൻ. ആദ്യം നല്ല ചൂടിൽ വെച്ച് നല്ല എണ്ണ നന്നായി ചൂടായിട്ടാകുമ്പോൾ നിങ്ങളിത് ഓരോന്നോരോന്ന് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മെല്ലനെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഇങ്ങനത്തെ സമോസ കിട്ടില്ലേ, മറ്റേ ഉരുണ്ടിട്ടുള്ളൊരു ടൈപ്പ് ഓഫ് സമോസ ഉണ്ടാവും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ള സമോസ ഇഷ്ടം. ഇതിങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, ഓരോ സൈഡായിട്ട്. ഒരു സൈഡ് മുഴുവനായിട്ട് അടുത്ത സൈഡ് ആവാമെന്ന് വിചാരിച്ച് നിൽക്കരുത്. അപ്പം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒട്ടും എണ്ണ കുടിച്ചിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ബാക്കിയെല്ലാം അതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രഞ്ചി ആയിരുന്നു, ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. സന്ധ്യയായി, നമ്മൾ ബാർബിക്യൂ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ നെറ്റ്. ശരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ്. പുറത്തുനിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന പോലെ അല്ല, ബാർബിക്യൂ മെഷീനിൽ ചെയ്താലുണ്ടാകുന്ന അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഇത് ആവാൻ കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം വേഗം ആ ചൂടിനനുസരിച്ച് ആവുന്നുണ്ടായിരുന്നു, വേഗം തന്നെ. പിന്നെ കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തീ കത്താണ്ട് നോക്കണം, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ രാത്രിയായി. ഇത് ഫ്ലൈറ്റ് പോകുന്നതാണ് കേട്ടോ. ഞങ്ങളത് വീട് എയർപോർട്ടിനടുത്താണ്. അപ്പോൾ നല്ല താഴത്ത് കൂടെ ഫ്ലൈറ്റ് പോകുന്നതാണ്. അപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിച്ചെല്ലാവരും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്തൊരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ് ഫോർ പാർട്ട് 2. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.